സംസ്ഥാനത്ത് ഇന്ന് പലയിടങ്ങളിലും മഴയ്ക്ക് കുറവുണ്ടാവുമെങ്കിലും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ മഴ കനക്കുമെന്നുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് വരുന്നു. തെക്കൻ കേരളത്തിൽ ഉൾപ്പെടെ വീണ്ടും ശക്തമായ കാറ്റോടുകൂടിയ കാലവർഷം സജീവമാകും. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം നാളെയോടെ തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തെ നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. സ്വാന്തന സാജു നമുക്കൊപ്പം. സ്വാന്തന സാജു, ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? സുജയ, സംസ്ഥാനത്ത് ഇന്ന് പലയിടങ്ങളിലും മഴയൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ പോലും ഈ മുൻകരുതലിന്റെ ഭാഗമായി നൽകിയ അലർട്ടുകളൊക്കെ തന്നെയും അങ്ങനെ തുടരുകയാണ്. ഇന്നിപ്പോൾ കോഴിക്കോടും വയനാടുമാണ് റെഡ് അലർട്ട് ഉള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നൽകിയിട്ടുണ്ട്. ഈ തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും യെല്ലോ അലർട്ടുമാണ് നൽകിയിരിക്കുന്നത്. പലയിടങ്ങളിലും നമ്മൾ ഇന്നലെയൊക്കെ കണ്ട അത്രത്തോളം മഴയില്ല എങ്കിൽ പോലും വരും മണിക്കൂറിൽ അല്ലെങ്കിൽ നാളെ മുതൽക്ക് തന്നെ മഴ കുറച്ചുകൂടി ശക്തമാകുമെന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇരട്ട ന്യൂനമർദ്ദങ്ങളാണ് സംസ്ഥാനത്ത് ഉള്ളത്. ഒന്ന് അറബിക്കടലിലും ഒന്ന് ബംഗാൾ ഉൾക്കടലിലുമാണുള്ളത്. അത് അറബിക്കടലിലെ ന്യൂനമർദ്ദം ഇപ്പോൾ ശക്തി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ന്യൂനമർദ്ദം നാളെയോടുകൂടി തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടിയായിരിക്കും തെക്കൻ ജില്ലകളിലടക്കം കൂടുതൽ ശക്തമായ മഴയ്ക്കുള്ള ഒരു സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ശക്തമായി തന്നെ കാറ്റ് 50 മുതൽ 60 കിലോമീറ്റർ വരെ